when we video this new Link Media YouTube channel, we'll do the unboxing review video ourselves. One of the upcoming videos will be the product sales executive or someone else. The video we are going to watch now is a Malayalam language video. I'm a fool for your love. ഫസ്റ്റ് നമുക്ക് യെല്ലോ ഇൻഡിക്കേഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് റെഡ് ഇൻഡിക്കേഷൻ കൂടി ഉണ്ട്. ജസ്റ്റ് ഇവിടെ വരെ നമുക്ക് വലിക്കാം. ഞാൻ അപ്പുറത്തോട്ട് ഓക്കെ, നമുക്ക് കറണ്ട് വന്ന ഇൻഡിക്കേഷൻ കാണിക്കുന്നതാണ് ഗ്രീൻ ലൈറ്റ് എന്ന് പറയുവാണെങ്കിൽ. ഇതാണ് ഓൺ ഓഫ് ചെയ്യുന്ന സ്വിച്ച്. റൈറ്റിലോട്ട് ഓൺ, ലെഫ്റ്റിലോട്ട് ഓഫ്. ഇത് നമുക്ക് സ്പീഡ് റെഗുലേറ്റർ ആണ് വരുന്നത്. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 രീതിക്കുള്ള സ്പീഡ് വേരിയേഷൻസ് വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്ന ലോയർ, പിന്നെ വരുന്ന മീഡിയം, പിന്നെ വരുന്ന ഹൈ. ഇപ്പോൾ ലോ എന്ന് വെച്ചാൽ നമുക്ക് 800 വാട്ട്സ് ആണ്. മീഡിയം എന്ന് വെച്ചാൽ നമുക്ക് 1000 വാട്ട്സ് വരും. ഹൈ എന്ന് വെച്ചാൽ നമുക്ക് 1300 വാട്ട്സ്. 1300 വാട്ട്സ് എന്ന് വെച്ചാൽ നമുക്ക് 2200 വാട്ടോ കൂടെ സക്കുമ്പോൾ ആയിരിക്കും നമുക്ക് ആദ്യ ടൈമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന മെഷീൻ. പിന്നെ പൊടിയാണെങ്കിൽ വെള്ളമാണ് നിറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറേജ് ഇൻഡിക്കേഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് സ്റ്റോറേജ് കപ്പാസിറ്റി 8 ലിറ്റർ വെള്ളമൊക്കെ എടുത്ത് വെള്ളം ഫില്ല് ആയി നമുക്ക് ഇൻഡിക്കേഷൻ കാണിക്കും. പിന്നെ നമുക്ക് സക്ക് ചെയ്യുമ്പം നമ്മുടെ ഹോസിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വല്ലോ ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്ക് വല്ലോ പ്ലാസ്റ്റിക് കൂടെ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് ബ്ലോക്ക് ആയാലും ഈ ബോൾസ് ഒക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് ബ്ലോക്ക് ആയാലും ഇൻഡിക്കേഷൻ കാണിക്കും. നമുക്ക് ബ്ലോവറുമായിട്ട് കണക്ക് വെച്ചിട്ട് വെളിയിലോട്ട് അടിച്ച് പറപ്പിച്ച് കളഞ്ഞാൽ മതി, അത് വെളിയിലോട്ട് പൊക്കോളും. പിന്നെ ഈ സ്വിച്ച് എന്ന് വെച്ചാൽ നമുക്ക് ഇതിനുള്ള ഹെപ്പാ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മഞ്ഞൊരു ഫിൽറ്റർ കാണിച്ചില്ലായിരുന്നോ, അതായത് മെഷീൻ റിഫ്രഷ് ചെയ്ത് കൊടുക്കാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കത് ചെയ്ത് മെഷീന് സക്കിംഗ് പവർ കൂടും. അതായത് ഇതുപോലെ തന്നെ മെഷീൻ ഫുൾ ത്രോട്ടിൽ ഓൺ ചെയ്യുന്നു.
ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. നമുക്ക് ഈ ഡസ്റ്റ് ബാഗിനുള്ളിൽ വന്ന് വീഴുവാണെങ്കിൽ നമ്മളുടെ ബാഗ് എടുത്ത് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ മതി. അതിനോട് യൂസ് ചെയ്യുന്ന ഇതാണ്. ഇത് ക്ലീൻ ചെയ്ത മെഷീനിൽ കുറച്ച് നമുക്ക് സക്കിംബർ കൂടും. പിന്നെ നമുക്ക് വയറ് തിരിച്ച് ഉള്ളിലോട്ട് കയറി പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സ്വിച്ച്. ജസ്റ്റ് റിലീസ് ചെയ്യണം. ഇത് കുറച്ച് പ്രസ് ചെയ്യണം. ഓക്കെ, ഉള്ളിലോട്ട് തിരിച്ച് കയറി പോകണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വെക്കുക, അത് പ്രസ് ചെയ്യുക, അത്ര വരുന്നത്. 100 മീറ്റർ അല്ലെങ്കിൽ വരുന്നത് 3 പൈപ്പ് വരുന്നുണ്ട്. നോർമലി നമുക്ക് ഫ്ലോറിൻ്റെ ഒക്കെ ക്ലീനിങ് ആണ് നമുക്ക് കണ്ടതിന് ആവശ്യം വരുന്നത്. സെപ്പറേറ്റാണ് വെച്ച് ഏതെങ്കിലും സൈഡിലേക്ക് പിസ്റ്റുവാണെങ്കിൽ ടൈറ്റായിട്ട് ചെയ്യുന്നു. ഫ്ലോർ ക്ലീനർ. ഇതിന്റെ പേരും ഉപയോഗം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സെക്കൻഡ് പേര് നമുക്ക് കാർപ്പറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, കാർപ്പറ്റ് ബ്രഷ് ആണ് വരുന്നത്. പിന്നെ മൂന്നാമത്തെ എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനത്തെ നോസിലാണ് വരുന്നത്. ഈ നോസിൽ നമുക്ക് ചുക്കിലി എടുക്കാൻ വേണ്ടി, പിന്നെ എയർ ബ്ലോ ചെയ്യാൻ വേണ്ടി നോസിൽ യൂസ് ചെയ്യുന്നു. പിന്നെ നമുക്ക് വരുന്ന ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ ചാൻസ് ഉള്ള അക്സറിയാണ്. ഓൾ സർഫസ് ക്ലീൻ എന്ന് പറയും. സോഫ സെറ്റ്, കുഷ്യൻസ്, ബെഡ്, പില്ല്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. 2 ഫേസ് വരുന്നുണ്ട്, ബ്രഷ് ഫേസും വരുന്നുണ്ട്. പിന്നെ വൈഡ് ചെയ്യാണ് നമുക്ക് സോഫ സെറ്റ്, കുഷ്യൻസ്, അതെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസും വരുന്നുണ്ട്. പിന്നെ പറയുന്നത് പ്രിസിഷൻ ക്ലീനർ ആണ്. ഈ പ്രിസിഷൻ ക്ലീനർ എന്ന് വെച്ചാൽ നമുക്ക് കമ്പ്യൂട്ടറിന്റെ കീബോർഡ് ഒക്കെ അല്ലേ, കമ്പ്യൂട്ടറിന്റെ കീബോർഡ് അതുപോലെ പോയിന്റ് ആയിട്ട് ഏരിയാസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈ പ്രിസിഷൻ ക്ലീനർ യൂസ് ചെയ്യും. ഹാൻഡി ആയിട്ട് ഇത് മാറ്റുവാണെങ്കിൽ നമുക്ക് ഷോക്കേസ് സ്റ്റാൻഡിലൊക്കെ അല്ലേ കൈകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ഏരിയാസ് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ പറയുവാണെങ്കിൽ നമുക്ക് ഇതിൽ ബലൂൺ ഇപ്പൊ ബ്ലോവറായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ എയർ ടോയ്സ്, എയർ ബാഗ്, ബലൂണൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടും ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ എന്ന് വെച്ചാൽ ബെൻഡാണ്. ഈ ബെൻഡ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കിപ്പം കണ്ണു വെച്ച് കാണാൻ പറ്റുന്ന ഏരിയാസ് ഇല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിപ്പം ഷെയ്ഡൊക്കെ അലമാരുടെ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ വരുന്നൊക്കെ അല്ലേ, ജസ്റ്റ് ഇങ്ങനെ ഇരിക്കും. പാല്, ലീഫിന്റെ മോൾഭാവം അതൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ബെൻഡ് യൂസ് ചെയ്യാം. പിന്നെ വരുന്ന ഇത് നമുക്ക് അത്യാവശ്യമുള്ള മോസ്കിറ്റോ നെറ്റ്, ടേബിൾ ഫാൻ, ഗ്രില്ല്, ആ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു അക്സറിയാണ്. പൊടി വലിച്ചെടുക്കുന്നത്. പിന്നെ നമുക്ക് ബ്ലോവറെയാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. സ്പ്രേ ജാർ വരും. നമുക്ക് വണ്ടിയൊക്കെ വാഷ് ചെയ്യാൻ ജസ്റ്റ് ഷാമ്പു ചെയ്യാൻ വേണ്ടി ഈ സ്പ്രേ ജാർ യൂസ് ചെയ്യാം. പിന്നെ ഇത് കാർ വാഷർ ആർട്ട് എന്ന് പറയും. വണ്ടിക്ക് നമുക്ക് അത്യാവശ്യം വാഷ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. നമുക്ക് ബ്ലോവറായിട്ട് കണക്ട് ചെയ്ത ശേഷം മാരേജിന്റെ ഗാർഡൻ വൈപ്പ് ഇതിലേക്ക് കണക്ട് ചെയ്താൽ മതി. ബ്ലോവറിന്റെ ഫോഴ്സ് നമുക്ക് വെള്ളത്തിനകത്തും കിട്ടും. പിന്നെ ഇത് അരോമേസർ എന്ന് പറയും. ബ്ലോവർ യൂസ് ചെയ്യുന്നതാണ്. റൂം ഫ്രഷൊക്കെ അടിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു അക്സറിയാണ്. പിന്നെ ഇത് ബെറ്റിന്റെ വലുതാണ്. നമ്മൾ ഫ്ലോറിൽ കിടക്കുന്ന വെള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സക്ക് ചെയ്തെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു അക്സറി. പിന്നെ നമുക്ക് അതിന്റെ ചെറുതാണ്, നമ്മൾ ഹാൻഡ് ആയിട്ടുള്ള പർപ്പസ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിപ്പം ഡൈനിങ് ടേബിളിൽ കിടക്കുന്ന വെള്ളം, ജഗ് നിറഞ്ഞുകൊണ്ടുള്ള കിടപ്പാണെങ്കിൽ അതൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഹാൻഡ് ആയിട്ടുള്ള ഒരെണ്ണം. പിന്നെ എന്ന് പറയുവാണെങ്കിൽ നമുക്ക് ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്ക് ടാങ്ക് ഒക്കെ ഇല്ലേ, വാട്ടർ ടാങ്ക്, സിലെക്സിന്റെ ആയിട്ട് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രശ്നം. നമുക്ക് വെള്ളം എടുക്കണം. നമുക്ക് ഇതിന്റെ മാറ്റി വയ്ക്കുക, 2 ഫിൽറ്റർ കാര്യങ്ങൾ മാറ്റി വെക്കാണ്ടേ. അത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വെള്ളമായിട്ട് ഇപ്പം ഞാൻ പൊടി എടുക്കുന്നിരുന്ന കാണിച്ച് നമുക്ക് വെള്ളം എടുക്കുവാണല്ലേ. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് വെള്ളം ഉള്ളോട്ട് സക്ക് ചെയ്യുവാണല്ലേ. മെയിനായിട്ട് ഇതിനകത്ത് 2 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഹെപ്പ ഫിൽറ്റർ മാറ്റണം. എന്നുവെച്ചാൽ ആക്ച്വലി പേപ്പർ കൊണ്ടുള്ള ഒരു ഫിൽറ്ററാണ്. അപ്പോൾ ഈ പേപ്പർ കൊണ്ടുള്ള ഫിൽറ്റർ മാറ്റിയിട്ട് ഈ സ്പോഞ്ചിന്റെ ഫിൽറ്റർ വെച്ച് കൊടുക്കണം. നമുക്ക് ഇത് വെള്ളം എടുക്കുമ്പോൾ യൂസ് ചെയ്യണം. കാരണം ഇത് പേപ്പർ ആയതുകൊണ്ട് നനഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് മാറ്റിയിട്ട് വെള്ളം എടുക്കും നമ്മൾ ഇത് വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ക്ലോത്തിന്റെ ഫിൽറ്റർ മാറ്റണം. ഈ ക്ലോത്തിന്റെ ഫിൽറ്റർ മാറ്റിയിട്ട് ഈ റബ്ബറിന്റെ ഗ്യാസിൽ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഈ 2 ഹോൾസ് കണ്ടോ,
സക്ഷനും ബ്ലോവറും ജസ്റ്റ് ഇങ്ങനെ ഒരേ ലെയർ തന്നെ ആയിരിക്കണം. ഏ സൈഡ് ലോക്ക് ആണ് പ്രസ് ചെയ്തിട്ട് ലോക്ക് ഇടണം. അത്ര വേണം. ഓക്കെ അല്ലേ? മാറ്റി വെക്കണം. അതിൻ്റെ ഡ്രൈഡ് ആക്കി വെക്കണം. ഓക്കെ, ഇത് നമുക്ക് സക്ഷൻ വരുന്ന പൊടി വലിക്കാൻ വേണ്ടിട്ട് മോളിൽ വരുന്ന ബ്ലോവർ. ഞാൻ പറഞ്ഞില്ല വണ്ടിയൊക്കെ വാഷ് ചെയ്യാൻ ഷാമ്പു ചെയ്യാൻ അതിനൊക്കെ ബ്ലോവറിന്റെ പുറത്തുനിന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇപ്പം ഈ വിൻഡോ ഇരിക്കുന്ന ഡസ്റ്റൊക്കെ നമുക്ക് വെളിയിലോട്ട് അടിച്ച് കളയാൻ വേണ്ടി ഈ ബ്ലോവറിന്റെ സക്ഷൻ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ അല്ലേ? നമ്മുടെ ഈ പ്രൊഡക്റ്റ് വെച്ച് നമുക്ക് യൂറേക്ക ഫോർബ്സിന്റെ യൂറോക്ലീൻ ആണ് ബ്രാൻഡ് നെയിം വരുന്നത്. യൂറേക്ക ഫോർബ്സ് എന്ന കമ്പനി നമുക്ക് ഡയറക്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. യൂറേക്ക ഫോർബ്സ് ആണ് ബ്രാൻഡ് കമ്പനി വരുന്ന, യൂറോക്ലീൻ ബ്രാൻഡ് നെയിം വരുന്നു. പിന്നെ മോഡലിൻ്റെ പേര് വെറ്റാൻഡർ X2 എന്ന് പറയും. WD X2 എന്നാണ് ഷോർട്ട് ഫോം വരുന്നത്. നമുക്ക് പൊടിയും വെള്ളം എല്ലാം കൂടി എടുക്കാൻ കൂടി വാക്യൂം ചെയ്യുന്നതാണ്.